അപ്പോൾ 2-3 ദിവസമായിട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് എൻ്റെ കൈ കിട്ടിയത്. അപ്പോൾ ഇതെൻ്റെ അൺബോക്സിങ് സീരീസ് പാർട്ട് 3 ആണ് ഗൈസ്. അപ്പോൾ ഞാൻ ഡെർമാക്കോയിന്ന് 2% സാലിസിലിക് ആസിഡ് ഫേസ് സീറവും 1% ഹൈലറോണിക് സൺസ്ക്രീനും ഒക്കെ ജെല്ലും വാങ്ങിച്ചേക്കണത്. ഈ സീറം എനിക്ക് ഭയങ്കര വർക്കിംഗ് ആയിട്ടുള്ളൊരു സീറമാണ്. കാരണം ഞാൻ ഒറ്റ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. എങ്കിൽ പോലെ എൻ്റെ പിമ്പിൾസും മാർക്സും എല്ലാം മാറി ഫേസ് ക്ലിയർ ആവാൻ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വർക്കിംഗ് ആണ്. ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യാണ് ഗൈസ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഈ സൺസ്ക്രീൻ അധികം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ലതാണെന്ന് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അതുമല്ല, ഡെർമാക്കോയുടെ സൈറ്റിൽ എനിക്ക് BFF സെയിൽ നടന്നപ്പം ഇത് രണ്ടും കൂടി എനിക്ക് 580 റുപ്പീസിനാണ് കിട്ടിയത്. സൺസ്ക്രീനെ പറ്റി പറയാനാണെങ്കിൽ വൈറ്റ് കാസ്റ്റോ സ്റ്റിക്കിനെസ്സോ ഒന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ആവുന്ന ഒരു സൺസ്ക്രീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഡെർമാക്കോയുടെ പ്രൊഡക്ട്സ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു ഗ്ലോ തരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബൈ.